വടക്കൻ കേരളത്തിലെ ഒരു ഫേവറേറ്റ് അപ്പമാണ് കലത്തപ്പം അല്ലെങ്കിൽ കൽത്തപ്പം. ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലായിരുന്ന സമയത്ത് അടുത്ത റൂമിൽ താമസിച്ചിരുന്നത് ഒരു കണ്ണൂർ ഫാമിലി ആയിരുന്നു. അവർ ഞങ്ങൾ ഇത് ഉണ്ടാക്കി തന്നാണ് കലത്തപ്പത്തിൻ്റെ രുചി അറിയിപ്പിച്ചത്. അപ്പോൾ അതുണ്ടാക്കാൻ നോക്കാം ഇന്ന്. ഇത് കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത അരിയാണ്. ഒരു ഗ്ലാസ് പച്ചരിയുണ്ട്. ഈ പച്ചരി ഞാൻ 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് എടുത്തു വെക്കുക. ഞാനിപ്പോൾ ഇത് പച്ചരി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചനെല്ല് കുത്തി അരി അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. റോസരി പച്ചനെല്ല് കുത്തി അരി എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പച്ചനെല്ല് കുത്തി അരിയും നിങ്ങൾക്ക് എടുക്കാം. ഇതിപ്പോൾ ഞാൻ 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുകയാണ്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് 5 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കും. ഇപ്പോഴും നമ്മൾ രാവിലെ ഇട്ട അരി എടുത്ത് നല്ലതുപോലെ കഴുകി ഊറ്റി വാരി ഇനി നല്ലതുപോലെ നമുക്കത് അരച്ചെടുക്കാം. നല്ല മഷി പോലെ നമ്മൾ അരയ്ക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഏലക്ക 3 ഏലക്ക അത് പൊളിച്ച് അതിൻ്റെ കുരു മാത്രം എടുക്കാം. കുരു മാത്രം എടുത്ത് അതായത് അപ്പോൾ സ്വല്പം ഉപ്പ് ഒരു പിഞ്ച് ഉപ്പിട്ടാൽ മതി. അത് മധുരം ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ സോഡാപ്പൊടി, അതായത് ഇത്ര സോഡാപ്പൊടി മതി. ഞാൻ 1 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും സോഡാപ്പൊടിയുടെ ആവശ്യമുള്ളത്. അതുകൂടെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഇട്ട് അരയ്ക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചതിന് ശേഷം അതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് അങ്ങ് അരയ്ക്കുക. പിന്നെ ഇതിനകത്ത് എടുക്കേണ്ടുന്ന വെള്ളം, ഇതിന് 1 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ 1 ഗ്ലാസ് വെള്ളമാണ് വേണ്ടുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ 1/2 ഗ്ലാസ് വെള്ളം എടുത്തു ഒഴിച്ച് അരയ്ക്കാൻ നോക്കാം. അരയുന്നതനുസരിച്ച് കൂടെ കൂടെ ഒഴിച്ച് കൊടുക്കാം. അരി അരയ്ക്കുന്ന കൂട്ടത്തിൽ ചിലർ ചെറിയ ജീരകം ചേർക്കും. പക്ഷേ ഇവിടെ അതിൻ്റെ സ്വാദ് ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. നമ്മൾ അരി അരച്ചു വെച്ച് ഇനി നമുക്ക് അതിനകത്ത് ചെയ്യേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ശർക്കര ഉരുക്കിയെടുക്കണം. ഇത് 250 ഗ്രാം ശർക്കരയുണ്ട്. 250 ഗ്രാം ശർക്കരയ്ക്കകത്തോട്ട് 1/2 ഗ്ലാസ് വെള്ളം, 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വെക്കണം. നമ്മൾ ഇത് കുക്കറിനകത്തോട്ട് 2 സ്പൂണിനും വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ, ഞാൻ ആ വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഈ ആ വെളിച്ചെണ്ണ കുക്കറിൻ്റെ 4 വശവും നമുക്കൊന്ന് ചുറ്റിക്കാം. കൂട്ടത്തിൽ ഇവിടെ എല്ലാവർക്കും നെയ്യ് ഇഷ്ടമായതുകൊണ്ട് ഒരു ചെറിയ സ്പൂൺ നെയ്യ്, ഇതേ ഇത്രയും നെയ്യൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നെയ്ക്കകത്ത് മാത്രം വേണമെങ്കിലും ചെയ്യാം. അതിനകത്തോട്ട് ഇനി ഈ കൊപ്രയും ചെറിയ ഉള്ളിയും ചേർക്കും. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ജീരകവും ചെറിയ ഉള്ളിയൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിത് 2 ചേർക്കുന്നില്ല. കൊപ്രയാണ് കിടക്കുന്നത്. കൊപ്ര ഒരു ഗോൾഡൻ കളറാവണം. ഗോൾഡൻ കളറാവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര അരിച്ചെടുത്ത് വെക്കാം.
ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അതാ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് കണ്ടോ അരിമാവിൻ്റെ അരിമാവ് ഇത്രയും നീണ്ടിരിക്കുവേ അതിനകത്തോട്ട് നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുക്കുക ഒഴിച്ചു കൊടുക്കുന്ന ശർക്കര നമ്മൾ നല്ലതുപോലെ കറക്കി നല്ല മിക്സാക്കണം നല്ല ചൂടോടുകൂടി തന്നെ ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത് നല്ലതുപോലെ കറക്കി എടുത്ത് അപ്പം കുക്കർ നല്ല ഹൈ തീയിലാണ് കിടക്കുന്നത് ആ കൂട്ടിനകത്തോട്ട് തന്നെ നമ്മൾ ചൂടോടെ ഈ മാവ് ഒഴിച്ചു കൊടുക്കുക മാവ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊപ്ര എല്ലാം മേലെ വന്നു ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം ഹൈ ഫ്ലെയിമിൽ ഒരു ഒരു മിനിറ്റോളം ഇരിക്കണം ഞാനിത് അലൂമിനിയം കുക്കറിനകത്താണ് വെച്ചേക്കുന്നത് നമ്മൾ സ്റ്റീലിൻ്റെ കുക്കറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിയും അടിയിലങ്ങ് പിടിക്കും അതുകൊണ്ട് അലൂമിനിയം കുക്കറിനകത്താണ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ അലൂമിനിയം കുക്കറിൻ്റെ 3 ഫ്ലെയിമുള്ള സ്റ്റൗവാണ് അപ്പോൾ ഇത് ഒരു മിനിറ്റിൽ ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബബിൾസ് വരും ഇതിൻ്റെ മേലെ കുടിഞ്ഞിനെ വരുമ്പോഴത്തേനും നമ്മളത് സ്ലോയിലാക്കി വെക്കണം സ്ലോയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് തന്നെ ചിലപ്പോൾ മെൻഡി വരത്തില്ല അപ്പോഴേക്കും അത് ശരിയായി വരും ഒരു നല്ല മണമൊക്കെ വരും ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തുറന്ന് നോക്കുകയും ചെയ്യാം വെന്തോ എന്തോ ആണെന്നുള്ളത് എന്തുകൊണ്ട് ഇപ്പോൾ നല്ലതുപോലെ ആവിയും വരുന്നുണ്ട് അതിനകത്ത് നിന്ന് ബബിൾസും വരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഇത് സ്ലോയിലോട്ടാക്കി വെച്ചു ഇനി അതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം നമ്മുടെ കലത്തപ്പം 15 മിനിറ്റ് കഴിഞ്ഞ് ഏകദേശം ശരിയായിട്ടുണ്ട് അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു നമുക്കിനി തുറന്ന് നോക്കാം നമുക്ക് വെന്തോന്ന് നോക്കാമേ നല്ലതുപോലെ വെന്തിട്ടുണ്ട് സൈഡിൽ നിന്നൊക്കെ ഇളകി വരുന്ന് തുടങ്ങി ഇനി നമുക്ക് കുറച്ച് നേരം അതൊന്ന് തണുക്കാനായിട്ട് അടുപ്പത്തൊന്ന് മാറ്റി വെക്കാം ഗ്യാസിൻ്റെ ഓർത്തൊന്ന് നമുക്ക് താഴോട്ട് വെക്കാം അടയ്ക്കുമ്പോൾ അതിൻ്റെ ആവി വെള്ളം അതിനകത്തോട്ട് പറ്റും അതുകൊണ്ട് അടയ്ക്കണ്ട കുറച്ച് നേരം തുറന്ന് വെക്കാം കലത്തപ്പം റെഡിയായി ഇപ്പം ഞാൻ കുക്കറിനകത്തുനിന്ന് എടുത്ത് ദേ പ്ലേറ്റിലോട്ട് വെച്ച് നോക്കൂ നല്ല സ്പോഞ്ചായിട്ടിരിക്കുന്നുണ്ട് കണ്ടോ അതിൻ്റെ അടിഭാഗം ഒന്നും ശകലം പോലും കരിഞ്ഞിട്ടില്ല നന്നായിട്ടുണ്ട് ഇനി ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്യാം നല്ല കലത്തപ്പമായിട്ടുണ്ട് നല്ല സ്പോഞ്ച് പോലിരിക്കുന്ന നല്ല ആരുള്ള കലത്തപ്പമായിട്ടുണ്ട് ഇതുണ്ടല്ലേ കുറച്ച് പുറകോട്ട് നമ്മളൊന്ന് തിരിഞ്ഞ് നോക്കിയാൽ നമ്മുടെ തെങ്ങിൻ്റെ ആരില്ലേ തെങ്ങ് മുറിക്കുമ്പോൾ തെങ്ങിൻ്റെ ആരില്ലേ അതേമാതിരിയല്ലേ തോന്നുന്നത് നന്നായിട്ടുണ്ട് ഞാനീ ഉണ്ടാക്കിയതുപോലുള്ള കലത്തപ്പം നിങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കണം നിങ്ങളുണ്ടാക്കി നോക്കണം ഇത് നോക്കൂ നല്ല കലത്തപ്പമാണ്